പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. റെയിൽവേ ട്രാക്കുകളിൽ കരിങ്കൽ ചീളുകൾ പാകിയിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അതെ, പറയാം. റെയിൽവേ ട്രാക്കുകളിൽ പാകിയിരിക്കുന്ന ഈ കരിങ്കല്ലുകൾക്ക് പ്രത്യേക പേരുണ്ട്. അവയെ ബാലസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. റെയിൽവേ ട്രാക്കിൻ്റെ സുരക്ഷയ്ക്കും കാര്യക്ഷമമായ പ്രവർത്തനത്തിനും ഈ ബാലസ്റ്റ് കല്ലുകൾക്ക് പ്രധാന പങ്കുണ്ട്. ബാലസ്റ്റ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ പറയാം. ബാലസ്റ്റ് ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഭാരം താങ്ങാൻ ട്രാക്കിനെ സഹായിക്കുന്നത് ഈ കരിങ്കല്ലുകളാണ്. ട്രാക്കുകൾക്ക് താഴെയായി ഒരു പ്രതലം ഉണ്ടാക്കിയ ശേഷമാണ് ഇവ നിരത്തുന്നത്. തീവണ്ടികൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഭാരം ട്രാക്കിൽ നിന്ന് ഈ കരിങ്കല്ലുകളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നു. ഇത് ട്രാക്കുകൾക്ക് സ്ഥിരത നൽകുകയും അവ ഇളകാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വെള്ളം ഒഴുക്കിക്കളയാൻ മഴ പെയ്യുമ്പോൾ ട്രാക്കിൽ വെള്ളം കെട്ടിനിൽക്കാതെ ഒഴുക്കിക്കളയാൻ ഈ കല്ലുകൾ സഹായിക്കും. വെള്ളം കെട്ടിക്കിടക്കുന്നത് ട്രാക്കിൻ്റെ അടിയിലെ മണ്ണിനെ ദുർബലമാക്കുകയും ട്രാക്ക് താഴ്ന്നു പോകാൻ കാരണമാവുകയും ചെയ്യും. ബാലസ്റ്റ് കല്ലുകൾക്കിടയിലുള്ള വിടവുകളിലൂടെ വെള്ളം എളുപ്പത്തിൽ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. കളകൾ വളരാതിരിക്കാൻ കരിങ്കല്ലുകൾക്കിടയിൽ കളകൾ വളരാൻ സാധ്യത കുറവാണ്. ഇത് ട്രാക്കിൻ്റെ അടിത്തറയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കാരണം കളകൾ വേരുകൾ മണ്ണിനെ ദുർബലമാക്കുകയും ട്രാക്കിൻ്റെ സ്ഥിരതയെ ബാധിക്കുകയും ചെയ്യും. താപനില വ്യതിയാനങ്ങളെ പ്രതിരോധിക്കാൻ ട്രാക്കുകൾ നിർമ്മിച്ചിരിക്കുന്നത് ലോഹം കൊണ്ടാണ്. ചൂട് കൂടുമ്പോൾ അവ വികസിക്കുകയും തണുക്കുമ്പോൾ ചുരുങ്ങുകയും ചെയ്യും. ഈ താപനില വ്യതിയാനങ്ങൾ കാരണം ട്രാക്കുകൾക്കുണ്ടാകുന്ന സ്ഥാനചലനങ്ങളെ നിയന്ത്രിക്കാൻ ബാലസ്റ്റ് സഹായിക്കും. ഇത് ട്രാക്ക് വളഞ്ഞു പോകാതെ സംരക്ഷിക്കുന്നു. അപകട സാധ്യത കുറയ്ക്കാൻ ട്രാക്കിൻ്റെ സുരക്ഷിതമായ ഘടന നിലനിർത്തുന്നതിലൂടെ അപകടങ്ങൾ ഒഴിവാക്കാൻ ബാലസ്റ്റ് സഹായിക്കുന്നു. തീവണ്ടി കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന കമ്പനങ്ങളെയും ശബ്ദങ്ങളെയും ഒരു പരിധിവരെ ആഗിമനം ചെയ്യാനും ബാലസ്റ്റിന് കഴിയും. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് റെയിൽവേ ട്രാക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കരിങ്കൽ ചീളുകളായ ഈ ബാലസ്റ്റ് കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.